ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞ് വൈകുന്നേരമായി അത് ബാക്കി വന്നാൽ എന്താ ചെയ്യുക? ഒന്നുമില്ലെങ്കിൽ നമ്മളത് കഴിക്കും, അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിൽ വയ്ക്കൂലേ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ആ ഇഡലി ഉപയോഗിച്ച് എങ്ങനെ വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയാലോ. അപ്പോൾ അങ്ങനെ ഒരു 3 വെറൈറ്റി വിഭവങ്ങളുമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി സമയം കളയണ്ട, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എനിക്കിന്ന് ഇത്ര ഇഡലിയാണ് ബാക്കി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇഡലി ഉപയോഗിച്ച് നമ്മളിന്ന് 3 സ്നാക്കുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഫ്രൈഡ് ഇഡലിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഇഡലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഓരോ ഇഡലിയായിട്ട് എടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ നുറുങ്ങിയൊക്കെ പോകട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം അതേ ഞാൻ ഇഡലി എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ചൂടായ ചീനച്ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇഡലി കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് തിരിച്ച് മറിച്ചുവിട്ട് മുരിച്ച് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ അതേ നമ്മുടെ ഇഡലിയും കറിവേപ്പിലയും ഇവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ് ഇത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഫ്രൈഡ് ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് രണ്ടാമത്തെ റെസിപ്പി ആയിട്ടുള്ള ഇഡലി ബജി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇഡലി ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ അരിപ്പൊടി, മൈദപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കായപ്പൊടി, ആവശ്യത്തിനുള്ള തൈര്, ആവശ്യത്തിനുള്ള വെള്ളം, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ മുട്ട ബജിക്കൊക്കെ മാവ് റെഡിയാക്കൂലേ, അതുമാത്രത്തെ ആ ഒരു അളവിൽ നമുക്ക് മാവ് റെഡിയാക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഇഡിൽ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ ഈ മാവിൽ മുക്കിയിട്ട് ചൂടായ ചീനച്ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ബ്രൗൺ നിറമാകുമ്പോൾ, ബ്രൗൺ നിറമാകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ അതേ നമ്മുടെ ഇഡലി ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇനി നമുക്ക് 3 റെസിപ്പി ആയിട്ടുള്ള ഇഡലി മസാല എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇഡലി കഷ്ണങ്ങൾ ചെറിയ പീസാക്കി നുറുക്കിയെടുക്കണം. ഇനി നമുക്കിത് റെഡിയാക്കാനായിട്ട് ചൂടായ ചീനച്ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് കടുക്, ജീരകം ഇതിട്ട് പൊട്ടുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവാള, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വഴിഞ്ഞു വരുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ചെറിയ ഇഡലി കഷ്ണങ്ങളിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഇഡലി കഷ്ണങ്ങൾ നുറുങ്ങിപ്പോവാത്ത വിധത്തിൽ വേണം നമ്മളിത് ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ഇഡലി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ട, ഇതും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം അതേ നമ്മുടെ 3 റെസിപ്പിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളാണ് കേട്ടോ ഇത് 3 എണ്ണവും. എന്നിട്ട് നമുക്ക് ഇഡലിയോടൊപ്പം തയ്യാറായിട്ടുള്ള തേങ്ങാ ചട്നിയിലും മുക്കി നമുക്കിത് ഓരോന്നായിട്ട് കടിച്ചു നോക്കാം. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇഡലി ഫ്രൈ ആണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റിയാണ്. ശരിക്കും ഒരു ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കണ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ 3 റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഫ്രണ്ട്സിന് ആ ഫാമിലിക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണേ. ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ പുതിയൊരു ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.